കാലവർഷമൊക്കെ സംസ്ഥാനത്ത് ദുർബലമാകുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇന്നും. ശക്തമായ മഴ ലഭിക്കേണ്ട ദിവസങ്ങളിൽ ഒരു തുള്ളി പോലും പെയ്യാതെ കടന്നുപോകുന്ന കാലവർഷം കടുത്ത കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഇന്നത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പില്ല കേട്ടോ. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമ്മുടെ മാപ്പ് വന്നു. മാപ്പിൽ എല്ലായിടത്തും ഗ്രീൻ അലേർട്ടാ നിലനിൽക്കുന്നത്. നേരിയ ഒരു ചാറ്റൽ മഴ ഉണ്ടാകാനുള്ള സാധ്യത മാത്രമുള്ള ജില്ലകളിലാണ് ഗ്രീൻ അലേർട്ട് നൽകിയിരിക്കുന്നത്. മാപ്പ് പരിശോധിച്ചാൽ എല്ലായിടത്തും പച്ചയാണ്. അതേസമയം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടുത്ത 3 മണിക്കൂർ നേരത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന മുന്നറിയിപ്പിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒഴികെ ഇടത്തരം ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 12 ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിലേക്ക് യെല്ലോ അലേർട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ മുന്നറിയിപ്പോ മോശം കാലാവസ്ഥയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരള, തമിഴ്നാട് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്കുകളൊന്നും തന്നെ ഇല്ല. നമുക്ക് മറ്റ് താപനില കൂടി ഒന്ന് പരിശോധിച്ചാൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയാൽ തിരുവനന്തപുരത്തെ കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ് ആണ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസും. കൊച്ചിയിൽ കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആണ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട്ടെ ഉയർന്ന താപനില 32 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസുമാണ്. കണ്ണൂരിൽ കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മൊത്തത്തിലെ ദിനാന്തരീക്ഷ അവസ്ഥ ഇങ്ങനെ നിലനിൽക്കെ